ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചിക്കൻ വിഭവമാണ്. നമ്മൾ ക്രിസ്മസിന് സ്പെഷ്യലായിട്ടുള്ള സ്പൈസി ചിക്കൻ റോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ റോസ്റ്റാണിത്. നമുക്ക് ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കണമെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൻ സൈഡ് വരെ അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും സ്പെഷ്യൽ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ക്രിസ്മസ് സ്പെഷ്യൽ നമ്മുടെ സ്പൈസി ചിക്കൻ റോസ്റ്റ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം, പോകെ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഞാൻ ഇപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു രണ്ടര സവാള എടുത്തിട്ടുണ്ട്. 2 വലിയ സവാളയും പിന്നെ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം സ്പൈസി ആയതുകൊണ്ട് 3 പച്ചമുളക് ഇച്ചിരി എരിവുള്ള പച്ചമുളക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ ഒരു 1/2 കിലോ ചിക്കനുണ്ട്. അത് ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പം പെട്ടെന്ന് വെന്തും കിട്ടും. ചെറിയ പീസായിട്ട് വെക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ല ഉള്ളിലോട്ടൊക്കെ കയറി ടേസ്റ്റ് വരുന്നത്. അപ്പം ഇതിനകത്തോട്ട് ഇപ്പോൾ ഇതിപ്പം തലേദിവസം ഞാൻ ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട്, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, ഉപ്പും ഇട്ട്, ഇച്ചിരി വിനാഗിരിയും കൂടെ പുരട്ടി എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. വൃത്തിയാക്കിയിട്ട് പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പം ഉപ്പെല്ലാം പിടിച്ചപ്പോൾ നല്ലതായിട്ട് പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇതങ്ങനെ തലേദിവസം വെച്ചിരുന്ന ചിക്കനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറയാം, നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇടയ്ക്കോട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നില്ല. അപ്പം ഇത് അതിനാവശ്യമായിട്ടുള്ളത് ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ചൂടായിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ സവാളയും ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും സവാള ഒരുമിച്ചിട്ടങ്ങ് വഴറ്റാം. പൊടിയായിട്ട് അരി വേണം നമുക്ക് നല്ല പുരണ്ടിരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനകത്ത് ഒത്തിരിയേറെ അല്ല, ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാമല്ലോ. ഉപ്പുകൂടിടുമ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടും കിട്ടും. ഒന്ന് വഴണ്ട് വന്ന ശേഷം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ അതും വാങ്ങിച്ചതാണ്. ഇപ്പം 5 ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോലെ ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മളിട്ട ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നും പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിന് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളൊന്നും ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു 3 ടീസ്പൂൺ, ഒരു 3-3.5 ടീസ്പൂണാണ്. 3-3.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ പൊടികൾ ആഡ് ചെയ്യുന്നത്. നമുക്ക് ഞാൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ പൊടിയുടെ ഒരു പച്ചമണം മാറിയ ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം ഒരു ചാനൽ എന്തെങ്കിലും ഒരു റെസിപ്പി വല്ലതും കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റി നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഇടുമ്പോൾ ചിക്കനകത്ത് നമ്മളിനി വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ചിക്കനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇടയ്ക്ക് നമ്മൾ മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഒരു 10 മിനിറ്റോളം നമുക്ക് നന്നായിട്ട് വേവിച്ചു. ചെറുതായിട്ട് നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ
അതുപോലെ തന്നെ വിനാഗിരി ഇച്ചിരിയൊക്കെ ഒഴിച്ച് നമ്മൾ പുരട്ടി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ചെറിയ പീസല്ലേ, അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇങ്ങനെ മൂടി വെക്കാതെ വളരെ 10 മിനിറ്റ് മൂടി വെക്കുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം എന്താ ഇറങ്ങി വരും. അപ്പം അതുകൂടെ തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് ശേഷം നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും വീണ്ടും മൂടി വെച്ചപ്പോഴത്തേക്ക് വീണ്ടും നന്നായി ഇപ്പം ചിക്കൻ വെന്തിട്ടുമുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് നമ്മൾ മൂടി വെച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കനകത്ത് നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്ത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കണ്ടോ, ചൂട് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി നല്ല സ്പൈസി ആട്ടോ. ഞാൻ അപ്പം ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. നല്ല സ്പൈസിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മാത്രം വേണമെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊന്നും ഉണ്ടാക്കില്ലായിരുന്നു ടൊമാറ്റോ സോസ്. അതിൻ്റെ ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുള്ള. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനി അടച്ച് വെക്കണ്ട. ഇനി തുറന്ന് വെച്ചിട്ട് നന്നായിട്ടിത് ഈ ടൊമാറ്റോ സോസും എല്ലാം കൂടെ മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇപ്പോൾ ഈ റോസ്റ്റ് ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ ഒന്ന് മിക്സ് ആയി കഴിയുമ്പോൾ എടുക്കാം. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കൂടെ നമുക്ക് കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ്. നല്ലതായിട്ട് ഞെരടി ഇട്ട് കൊടുക്കും. നല്ലൊരു മണമൊക്കെ കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ലാസ്റ്റ് ഒരു സ്വല്പം ഒരു 1/2 ടീസ്പൂണിന് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് വീഡിയോ കിട്ടിയില്ല, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റോസ്റ്റ്, സ്പൈസി ചിക്കൻ റോസ്റ്റ്, ക്രിസ്മസ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. പഞ്ചസാര ചേർക്കുന്ന തികച്ചും ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ സ്പൈസി ചിക്കൻ റോസ്റ്റ്, ക്രിസ്മസ് സ്പെഷ്യൽ സ്പൈസി ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എല്ലാത്തിൻ്റെ കൂടെ പോകും കേട്ടോ. ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ പോകും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഈ മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.